എടുക്കാൻ കഴിയണം. ഇഷ്ടപ്പെട്ട സാധനം അതിന്റെ മുമ്പ് എടുക്കാൻ കഴിയണം. എടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ ഹലോ ഗൈസ്, എല്ലാവർക്കും അന്തായപ്പച്ചൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുന്നത് കാപ്പാടില് ഒരു രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടി റോട്ട് വീലറിനെ കെയർ ചെയ്യുന്നതും അതിനെ ട്രെയിൻ ചെയ്യുന്ന ഒരു അടിപൊളി വീഡിയോ വെച്ച മാറേ. അപ്പൊ നേരെ എല്ലാവരും ആ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കട്ടോ. ഹലോ വെച്ചമാരെ, അപ്പൊ ഞാൻ പറഞ്ഞ കാപ്പാടുള്ള മിനു പെറ്റ്സിലാണ് നമ്മളുള്ളത്. അപ്പൊ മിനു പെറ്റ്സിന്റെ ഒരു ഓണറാണ്, പേരൊന്നും വെച്ച് കൊടുത്തിരിക്കുന്നത് സബ്സ്ക്രൈബ്. എന്റെ പേര് അസ്ലു. അസ്ലു, ഞാൻ ഇവിടെ വെങ്ങളാണ് സ്ഥലം. നമ്മുടെ ഒരു ഡോഗുണ്ട്, ലൂസിയാണ്. വെറും ഡോഗല്ല കേട്ടോ, അടിപൊളി സാധനമാണ്. പിന്നെ മെയിൻ ട്രെയിനിങ് ചെയ്യുന്നത് മോനും ഉണ്ട് കേട്ടോ. അപ്പൊ മോനെ നമുക്ക് നേരെ കാണിക്കുന്നത് അച്ഛന്മാരെ. ഇതാ ഞാൻ പറഞ്ഞ അസ്ലുക്കന്റെ മോനിതാ പിനു. പിനു ഒരു ഹായ് പറ. ഇവിടെ സീനാവോ? ഇല്ലല്ലോ, മേലൊക്കെ ഫുള്ള് കേറി ചടയ കേക്കിരി. കാശ് ആള് കമ്പനി അല്ലേ. പിന്നോ കടിക്കോ? സൈലന്റ്. അന്നിട്ട് നല്ല കമ്പനി അല്ലേ. ആള് ആള് സൈലന്റ് ആണ്. ആള് പെട്ടെന്ന് കാണുമ്പോ ആർക്ക് പേടിയാ കിട്ടോ. പിന്നെ ഇതിന്റെ പേരെന്തേലും? ലൂസി. ഓൻ എത്ര ക്ലാസ്സിലാ പഠിക്കണേ? രണ്ടാം ക്ലാസ്. രണ്ടാം ക്ലാസ്സിൽ എപ്പോഴാണ് ഡോഗിനെ വാങ്ങി? എന്നാലും ചെറുപ്പത്തിലാണ്. ഓന്റെ മെയിൻ ഡോഗാണ്. പിന്നെ ഇവിടെ വേറെ എന്തൊക്കെ ഉണ്ട്? വേറെ ഒരു ഡോഗ് ഉണ്ട്, പിന്നെ ഒരു കോയി, കുറച്ച് കോയി ഉണ്ട്, കോയിക്കളുണ്ട്, പിന്നെ വേറെ കാര്യം ഉണ്ട് കേട്ടോ. പിനുവിന് സ്വന്തമായിട്ട് യൂട്യൂബ് ചാനൽ ഒക്കെ ഉണ്ടോ? എന്റെ യൂട്യൂബ് ചാനലിന്റെ പേര് എന്ന് പറഞ്ഞു കൊടുക്കേ. പിനു പെറ്റ്സ്. അതിൽ എന്തൊക്കെയാ ഉള്ളത് മെയിൻ ആയിട്ട്? അത് ചെറുതായിട്ട് കടിച്ചു നോക്കിണ്ടല്ലേ. പിന്നെ അതുപോലെ തന്നെ കൂട്ടിലൊരു ഒരു കുട്ടി കൂടെ ഉണ്ട് കേട്ടോ. അതിന്റെ പേരെന്താണ്? ലിയോ. രണ്ടു റോഡ് വീലർ ഉണ്ടല്ലേ. രണ്ടു റോഡ് വീലർ നാളെ തൊടുന്നതിന് പ്രശ്നമൊന്നുമില്ലല്ലോ. മറ്റേനെ പുറത്തിറക്കാൻ പറ്റില്ല. മറ്റേനെ പുറത്തിറക്കാൻ പറ്റിയല്ലോ. ഒന്ന് നോക്കിയാലോ, നമുക്ക് പുറത്തിറക്കിയാലോ ഒന്ന്. ഗൈസ് പിന്നെ പുറത്തിറക്കാൻ വേണ്ടി പോട്ടോ. ഓ ചാളെ കണ്ടോ. ഗൈസ് ദാ നമ്മളെ ചെറിയ ബേബിട്ടോ. ഇതിന്റെ പേരെന്താണ്? ഇത് ലിയോ. ലിയോ ഇത് നമ്മുടെ അടുത്തുള്ള ഒപ്പല്ല, ഇത് ചെറിയ ട്രെയിനിങ് വേണ്ടി കൊടുക്കുന്നുണ്ടാണ്. ട്രെയിനിങ് ഉണ്ട്. ട്രെയിനിങ് എന്ന് പറഞ്ഞാല് ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടു പഠിച്ചതാണ്, അത് നോക്കിയിട്ടാണ് ചെയ്യുന്നത്. അതൊക്കെ വെച്ചിട്ട് മൂപ്പര് കുഴപ്പമില്ല, ആള് സെറ്റ് ആണ്. അതേപോലെ തന്നെ കണ്ടിട്ട് കൊണ്ടുതന്നാണ് ഞാൻ. പ്രത്യേകിച്ച് ചെയ്യുന്നുണ്ട്, ട്രെയിനിങ് തുടങ്ങിയിട്ടുണ്ട്. ഫുഡിന്റെ രീതിയല്ലേ ട്രെയിനിങ് അധികം കൊടുക്കല്. കുട്ടികൾക്കൊക്കെ ഫുഡിന്റെ ഇതാണ് കൂടുതൽ കൊടുക്കാം. ഫുഡിനോട് താല്പര്യം ഉണ്ടാവും. പിന്നെ ടോയ്സ് ഒക്കെ വെച്ച് ചെയ്യും. ഇതിപ്പോ ഏകദേശം എത്ര ആയിരുന്നു? ഇതിനിപ്പോ 4 മാസമായിട്ടുള്ളൂ. 4 മാസം. 4 മാസം കഴിഞ്ഞു. എത്ര മാസം മുതൽ ട്രെയിനിങ്? എത്ര മാസം മുതൽ ട്രെയിനിങ്? നമുക്ക് അത് നമ്മള് ഒന്ന് പറഞ്ഞു കൊടുക്കുന്ന കാര്യം മനസ്സിലാകുന്നു. ട്രെയിനിങ് കൊടുക്കും. എന്തൊക്കെ ട്രെയിനിങ് ആണ് അധികം കൊടുക്കല്? അങ്ങനെ ചോദിച്ചാലും എന്നാലും ട്രെയിനിങ് ഒക്കെ ഞാൻ കാര്യം പറയുകയാണെങ്കിൽ യൂട്യൂബിൽ തന്നെ അൻറ്റാണിതൊക്കെ ചെയ്യുന്നത്. അപ്പൊ അറ്റാക്ക് ട്രെയിനിങ് കുറച്ച് കുറവാണ് ചെയ്യും. ചെയ്യുന്നത് ചെയ്യുവാണ്. സാധാരണ റോട്ടിൽ കുട്ടികളായിട്ട് ഒരു സംഭവം ഉണ്ടാവുന്നൊക്കെ പറഞ്ഞിട്ടില്ല. കാരണം കുറച്ച് ഡേഞ്ചർ ആവുന്നൊക്കെ കേട്ടില്ല. കുട്ടികളായിരുന്നു പറഞ്ഞാൽ അത് നമ്മള് മിങ്കിൾ ചെയ്ത് വളർത്തിയ വലിയ സീനും കാര്യങ്ങളൊന്നും ഇല്ല. അതെ തന്നെയാണ് നോക്കല്. ഞാൻ വന്ന മുതൽ ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ് അവരെ. എന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു റോട്ടായിട്ട് കളിക്കുന്ന സംഭവം. അതിനാൽക്കൊരു കമന്റും കാര്യമൊക്കെ നോക്കുമ്പോ അതിനാൽക്കൊരു പേടിയല്ലേ റോട്ടായിട്ട് വീട്ടില്. പിന്നെ മുമ്പത്തെ വീടൊക്കെ പണ്ടൊക്കെ ജർമ്മനിലൊക്കെ ഉള്ള സാധനം നല്ല നേരം അഗ്രസീവ് ആണെന്നൊക്കെ പറയുന്നത്. എനിക്ക് അതിനെ പറ്റി വലിയൊരു ഇതില്ല. എന്നാലും ആള് കൂളാണ്. പിന്നെ നല്ല സെറ്റാന്ന് തന്നെയാണ് കൂടുതൽ നോക്കല്. കുട്ടികളായിട്ട് തന്നെ നല്ലപോലെ ഇടപെട്ടാൽ വലിയ പ്രശ്നവും കാര്യം. ഫുൾ ടൈം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നവര്. ആ ഞാനിപ്പോ കഴിഞ്ഞ ഒരാഴ്ച ഇവിടെ ഇല്ല. ഒരാഴ്ച മൊത്തമായിട്ട് തന്നെ നോക്കും. ഒരാഴ്ച മൊത്തം കൊടുത്ത് കാര്യങ്ങളൊക്കെ കൊടുത്ത് അവിടെ നോക്കും. പിന്നെ വേറെ എന്തൊക്കെയാണ് ഇതിന്റെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ? നമ്മളെ അറിയാത്ത കുറെ ആൾക്കാരുണ്ടാവും. ഈ വീഡിയോ കണ്ടിട്ട് ചില ആൾക്കാർക്ക് ഇപ്പൊ റോട്ടിന് വാങ്ങാനോ വേറെ ഡോഗിനെ വളർത്തുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ? അപ്പൊ അങ്ങനത്തെവർക്ക് എന്തെങ്കിലും ഒരു ഇങ്ങനെ കാര്യങ്ങൾ പറ്റി കണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു. ശ്രദ്ധിക്കുക, നല്ലപോലെ നോക്കുക, അതിന് നല്ലപോലെ ഫുഡും കാര്യങ്ങളും കൊടുക്കുക, നല്ല സോഷ്യലൈസ് ചെയ്ത് വളർത്തുക, എല്ലാതും കൊണ്ടുപോവുക.
ആദ്യം ഷെപ്പേർഡ് ഉണ്ടായിരുന്നു, പിന്നെ വേറെ കുറച്ച് പ്രശ്നം കൊണ്ട് കൊടുക്കേണ്ടി വന്ന്, അതിനു ശേഷം വാങ്ങിയാണ്. പിന്നെ ഇഷ്ടപ്പെട്ട ട്രീറ്റ് അത് കോഴിക്കാല്. ഇത് എല്ലാ ഡോഗ്സിനും ഇഷ്ടപ്പെടും, നല്ലതാണെന്ന് കഴിക്കാൻ. ഇത് ഉണ്ടെങ്കിൽ മൂപ്പര് എന്ത് പറഞ്ഞാലും അതുപോലെ ചെയ്യും, പഠിപ്പിക്കാൻ സിമ്പിളാണ്. ഓരോ ഡോഗിനും ഓരോ ഇഷ്ടപ്പെടലോ മൂപ്പർക്ക്. അതിന്റെ റോയൽ കനി കൊടുത്താൽ അതിനേക്കാളും കൂടുതൽ ഇഷ്ടം കോഴിക്കാലായിരിക്കും. വേവിച്ചിട്ടല്ലേ മഞ്ഞപ്പൊടി മാത്രം പിടിച്ച് സ്റ്റോക്ക് ചെയ്തൊക്കെ ചെയ്യാം. അത് കണ്ടാണല്ലേ എല്ലാരും വീഡിയോ പറയുന്നത്, ഓരോ ഡോഗ്സ് അയച്ചിട്ട് അല്ല ഓടിക്കാളും വിളിച്ചാൽ നിൽക്കൂലാക്കാം. ഈ ഒരു സാധനം കണ്ടു ഞാൻ മൂപ്പരാടി ഇരുന്നു. ഏതാ കഴിക്കുന്നുണ്ട് കൈ, അടിപൊളിയായിട്ട് കഴിക്കുന്നത്, കൊടുത്താൽ മാത്രമേ കഴിക്കുള്ളൂ. ഇത് നമുക്ക് എടുക്കാൻ കഴിയണം, അതിന് ഇഷ്ടപ്പെട്ട ഒരു സാധനം അതിന്റെ മുമ്പ് എടുക്കാൻ കഴിയണം. എടുത്തിട്ടില്ലെങ്കിൽ നമ്മളായിട്ട് കണക്ഷൻ വലിയ ആയിട്ടില്ല. വെരി ഗുഡ്, അതാണ് ആ ട്രെയിനിങ്ങിന്റെ അല്ലേ. പിന്നെ അസുഖ ഞാൻ വന്നപ്പോ കണ്ടിട്ടുണ്ട് ഈ ഒരു സെറ്റപ്പ്, ഡോഗിന് വെള്ളം കുടിക്കാണ്, അതെന്താ സംഭവം അങ്ങനെ ചെയ്തത്? അത് ഉള്ളിൽ വെച്ചത് മണ്ണിന്റെ കലാണ്, മണ്ണിന്റെ കലം കട്ട് ചെയ്തിട്ട് വെച്ചതാണ്. അപ്പൊ വെള്ളത്തിന് അതിന് തണുപ്പ് ഉണ്ടാവും, തട്ടി മറിക്കാൻ കാര്യങ്ങളൊന്നുമില്ല. അതാണ് മെയിൻ, അല്ല തട്ടി മറിക്കില്ല, കാരണം കറക്റ്റ് അതിന് കുടിക്കാനും കഴിയുന്നില്ല. കുടിക്കുകയും ചെയ്യാന്ന് അടിപൊളിയായിട്ട്, എന്തായാലും വെറൈറ്റി ഞാൻ കണ്ടില്ല, പെട്ടെന്ന് കണ്ടപ്പോഴാണ് ഗൈസ്. ദാ നമ്മള് പറഞ്ഞ കുഞ്ഞ് തട്ടോ, ദാ പ്രസവിച്ചത് എത്ര കുഞ്ഞുങ്ങളുണ്ട്? ഇതിപ്പോ അഞ്ചു കുഞ്ഞുങ്ങളെ, അഞ്ചു കുഞ്ഞുങ്ങളെ ഇന്നലെ പ്രസവിച്ചിട്ടുള്ളൂ. രണ്ടാം ദിവസമാണ്. ഇത് ഏതാണ് ഫേസ് ചെയ്തത്? ഇത് സെമി പഞ്ചാര, സെമി പഞ്ചാര ടോർട്ടീസ് കവർഡ്. ആ അതുപോലെ തന്നെ നമ്മള് ലാമി ഫസ്റ്റ് ബ്രീഡിംഗ് ആണ്. ഫസ്റ്റ് ബ്രീഡിംഗ് ആണ് ലാമിന്റെ. ഓക്കെ, ഇത് ഏത് ബ്രീഡ് ചെയ്തിട്ട് ക്ലോസ് ആയത്? ഇത് ഡോൾഫിൻ സെറ്റാ, ഇവിടെ തന്നെയുള്ള ഒരു മെയിൽ ഉണ്ട്, മെയിൽ ഉണ്ട്, ഒരു വൈറ്റ് മെയിൽ വൈറ്റാണ് ക്ലോസ് ആയത്. അപ്പൊ നാല് വൈറ്റും ഒരു റാഷ് അല്ലേ, അത് റഷ്യൻ ബ്ലൂ പോലത്തെ ഒരു കളറാണ്, കറക്റ്റ് അറിയില്ല ഇപ്പോ നോക്കിയാ കാണാം. ഇന്നലെ ഇന്നലെ രാത്രിയാണ്, ഇന്നലെ രാവിലെ ബ്രീഡായത്. ബ്രീഡായതല്ലേ, ഓക്കെ അടിപൊളി, നല്ല രസമുണ്ട് ഗൈസ്, നല്ല ക്യൂട്ട് കുഞ്ഞുങ്ങളല്ലേ. നമ്മള് ഇടത്തേക്ക് പോകുമ്പോ അങ്ങനെ അഗ്രസീവ് ഒന്നും ഇല്ലല്ലോ ആള്. ഇല്ലല്ല, ആള് നല്ല ഫ്രണ്ട്ലി ആണ്, ഫ്രണ്ട്ലി ആണ്. ഇതെന്ന് വെച്ചാൽ നമ്മള് കൂടുതൽ രാത്രി കിടക്കൊക്കെ കട്ടമലൊക്കെ തന്നെ കൂടുതലാണ്ട്. ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഇതാ രണ്ടുപേര് പുറത്തേക്ക് ഇറക്കിന്, ലൂസിനി ലിയോനും അല്ലേ പുറത്തേക്ക്. ലൂസി ലൂസി അത് ലിയോ. അസുഖം എന്തൊക്കെ ഫുഡുകളാണ് കൊടുക്കുന്നത്? ഇതിന് കൂടുതലും മീന്, ബീഫ്, ചീക്കൻ, ചിക്കൻ, പിന്നെ ഡ്രൈ ഫുഡും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഏറ്റവും ഇഷ്ടം ഞാൻ വന്ന മുതൽ എന്തെച്ചില്ല, അതിലൊരു എല്ലിന്റെ കഷ്ടങ്ങളാണ്. ഇത് എല്ല് ഇപ്പൊ കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ മസിൽസിനും ഏതന്നെ ഇറക്റ്റ് വർക്ക്ഔട്ടാണ്, അതിന് കളിക്കാനും പിന്നെ കൂട്ടിലെന്തെങ്കിലും ടോയ് ബാര് കളിക്കും, അതിനുള്ള എന്തെങ്കിലും ഒരു ഹാപ്പിയാണ്. അപ്പൊ ആ എല്ല് മുഴുവനായിട്ട് കഴിക്കും? ഇല്ല, അത് അതിനുള്ള ഒരു ഭാഗം കടിച്ചെടുക്കുമ്പോൾ മജയൊക്കെ അടിച്ച് ബാക്കി എല്ലാം ഒഴിവാക്കും, പിന്നെ അടുത്തിട്ട് കൊടുക്കും. അപ്പോ ഡെയിലി ഡെയിലി അങ്ങനെ ആ രണ്ടു ദിവസം കൂടുന്ന നേരം എല്ല് കൊടുക്കുന്നുണ്ട്. പക്ഷേ രണ്ടു മാസം മൂന്ന് മാസം കഴിഞ്ഞ ശേഷം എല്ല് കണ്ടിന്യൂ ആയിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവരെ ആഴ്ചയിൽ കുളിപ്പിക്കാറൊക്കെ? ആഴ്ച രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുതലാണ് കുളിപ്പിക്കല്. മൂന്നാഴ്ച സമയത്ത് ഇവിടെ അടുത്ത് പുഴയുണ്ട്, പുഴയിലേക്ക് കൊണ്ടുപോകും, പിന്നെ വീട്ടിൽ തന്നെ കുളിപ്പിക്കും. പിന്നെ കോംബ് ചെയ്ത് കൊടുക്കുക അങ്ങനെ? കോംബ് ഡെയിലി കോംബ് ചെയ്യും, കോംബ് ഡെയിലി ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ലക്ഷം കോംബ് ചെയ്യും, കോംബ് ചെയ്യും. രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യും. അത് അറ്റാക്കിംഗ് ആയിട്ട് ആരും കടിച്ച അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഒന്നും തന്നിട്ടുണ്ടായില്ല? ഇല്ല, ഇത് കുട്ടിയാണ്, ഇപ്പം പത്ത് മാസമായിട്ടുള്ളൂ, പത്ത് മാസമാണ്. അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. പിന്നെ ആള് കൂളാണ്, എല്ലാവരും ഞാൻ പുറത്തൊക്കെ കൊണ്ടുവരാൻ എല്ലാ സ്ഥലത്തും ഉണ്ട്, എല്ലാവരും പരിചയമാണ്. കൂട്ടിലിട്ട് വളർത്തുമ്പോഴാണ് പ്രശ്നം വരിക. ഇത് ആള് കൂളാണ്, അതൊരു എടുപ്പും കാര്യമൊക്കെ കറക്റ്റ് മെയിൻ ആയിട്ട് വർക്കൗട്ട് കൊടുക്കുന്നുണ്ട്. മറ്റു മൃഗങ്ങളൊക്കെ കുഴപ്പമില്ല, പശുവൊക്കെ ഉണ്ട്, പശുവൊക്കെ ആയിട്ട് നല്ല ഫ്രണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, ആടൊക്കെ ആയിട്ടുള്ള ഷോർട്സ് ഒക്കെ, ആടൊക്കെ ആയിട്ടുള്ള ഗൈസ് അടിപൊളി ഷോർട്സ് ഒക്കെ ഉണ്ടോ? അപ്പൊ അത് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ താഴത്ത് അതിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അപ്പൊ എല്ലാരും പോയി കാണാം. അത് നല്ല കളിമൂടാണ്, അത് ഫുള്ള് ആക്ടീവ്. കാരണം രണ്ടാളെ കണ്ടിട്ടാണല്ലോ ഭയങ്കരമായിട്ട്.
ഇത് ഏകദേശം ഒരു ബ്രീഡിംഗ് ഫേസ് ആവാൻ എത്ര ടൈം എടുക്കും? ഏകദേശം എത്ര വർഷം എടുക്കും? ഇത് ശരിക്കും സെക്കൻഡ് ഹീറ്റ് ചെയ്യാം. നമ്മള് ഇത് പേപ്പറിലാണ്, സർട്ടിഫിക്കറ്റിലാണ്. സർട്ടിഫിക്കറ്റ് ഒക്കെ സർട്ടിഫിക്കറ്റ് ക്ലിയർ ആവണമെങ്കിൽ 1 വയസ്സ് 8 മാസം ആവും. 1 വയസ്സ് 8 മാസം. അപ്പൊ അത് കഴിഞ്ഞിട്ട് ചെയ്യാൻ പ്ലാൻ ഉള്ളൂ. പ്ലാൻ ഉള്ളല്ലോ. ഇത് ആരെയാണ് ബ്രീഡ് എടുത്തത്? ബ്രീഡ് ഇത് എന്റെ ഫ്രണ്ടിൽ എടുത്തന്നെ. ആള് പാവങ്ങാട് ഒരു കനലിൽ നിർത്താം. ഇതിന്റെ ഫാദർ ഒരു ചാമ്പ്യൻ ഡോഗ് ആണ്. ചാമ്പ്യൻ ഡോഗ് അല്ല, അതിന് ഒരു ക്രോസ് ഉള്ള ഫാദറിന്റെ. ആ ഒരു ഷേപ്പും കാര്യമൊക്കെ അല്ലേ. പിന്നെ അസുലക്ക് എന്തൊക്കെ കുരുത്തക്കേടാ അതിനുള്ളത് മെയിനായിട്ട്? കുരുത്തക്കേട് എന്ന് പറഞ്ഞാൽ കുരുത്തക്കേട് എന്നല്ല, വേറെ കളിയാണ്. കളിയാണ്. കുരുത്തക്കേട് എന്നൊന്നും അതിന് പറയാൻ പറ്റില്ല. നമ്മളടുത്തുള്ള ചെറിയ പ്രശ്നങ്ങളെ കുരുത്തക്കേട് കുരുത്തക്കേടൊന്നും ഇല്ല. നല്ല രസമല്ല, വേറെ കളിയാണ്. ഇവന് വേണ്ടി മേടിച്ചാ ഇവന് കളിക്കാനും മെയിൻ പറ്റും. ഓല നല്ല വൃത്തിക്ക് കളിക്കുന്നുണ്ടോ? അവനായിട്ട് നല്ല കമ്പനി അല്ല ആള്. പിന്നെ ഇവർക്ക് അസുഖങ്ങൾ അങ്ങനെ എന്തൊക്കെ ഉണ്ടാവില്ലേ? അസുഖങ്ങൾ ചെറിയ ഫംഗസും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അതൊക്കെ നമ്മള് ഞാൻ ചെറിയ കാണുന്നത് തന്നെ ഇവിടെ ക്ലിയർ ആണ്. ഇപ്പൊ ഞാൻ ചെറുകുളം ഷാജാൻ ഡോക്ടർ. ഷാജാൻ ഡോക്ടർ. ഇതിന് വേറെ അങ്ങനത്തെ അസുഖ സംബന്ധമായ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ ഇതിന് തണുപ്പ് ചൂട് അങ്ങനെ എന്തെങ്കിലും? തണുപ്പാണ് നല്ലത്. തണുപ്പാണ് കൂടുതൽ നല്ലത്, കാരണം അവരുടെ ഗ്രോത്തിലും കാര്യത്തിനും നമ്മൾ എ സി ഒന്നും ചെയ്ത് കൊടുക്കാനുള്ള വഴിയൊന്നും ഇല്ല. അവരുടെ ഫാൻ എടുത്തിട്ടുണ്ട്. ആ ഏകദേശം പിന്നെ നമ്മള് ക്ലൈമറ്റിന് വേണ്ടി സെറ്റ് ആവില്ലല്ലോ. ഇവിടെ അങ്ങനെ അത്ര ചൂടുള്ള സ്ഥലമല്ലല്ലോ. പിന്നെ ചൂട് സമയത്ത് അത്യാവശ്യം അതിന്റെ മേൽ വെള്ളം അടിച്ചിട്ട് കൊടുക്കും കൂടുതൽ. പിന്നെ ഫ്രൂട്ട്സ് ഒക്കെ കൊടുക്കും. ഫ്രൂട്ട്സ് ഒക്കെ കൊടുക്കും. പിന്നെ നിങ്ങളൊരു സെയിലിന് ഏതെങ്കിലും ഉണ്ടോ? സെയിലിന് നമ്മൾ കോണ്ടാക്ട് ചെയ്യുക. ഒരു അല്ല, കാറ്റ് സെയിലുണ്ടോ? കാറ്റ് ഇപ്പം ലിറ്റർ ആയി കിടക്കുന്നുണ്ട്. ഇനിയിപ്പോ നോക്കാം. അപ്പൊ കുറച്ച് കുറച്ച് ഇള വെച്ചിട്ട് കുറച്ച് അടിപൊളിയായിട്ട്. അപ്പൊ മെയിൻ പരിപാടി തന്നെയാണ് ഇതൊക്കെ തന്നെ. അവിടെ കൈത്തിന്റെ മേലോട്ടാക്കി വെക്കണം. അതായത് കൈ അടുപ്പിച്ച് പിടിച്ചാൽ മതി. കാലോട് ചേർത്തേക്കാം. അതായത് നമ്മളെ ഈ മുട്ടിന്റെ അതിന്റെ ഹെഡിന്റെ ലെവലില്, അതില് നമ്മളെ മുമ്പിൽ നടത്തിക്കാണ്ട് നമ്മളെ നേരെ നടത്തിക്കുക. നേരെ നടത്തിക്കുക. അപ്പൊ ഇതില്ലെങ്കിലും കറക്റ്റ് നമ്മൾ ആ ഒരു ലെവലിൽ ആയി വരണം. അത് സെറ്റ് ആക്കാൻ വേണ്ടിട്ടല്ല എങ്ങനെ ട്രെയിൻ ചെയ്ത്? പിന്നെ പറഞ്ഞാല് അതൊരു ഇത് മുമ്പിൽ നടന്നു കഴിഞ്ഞാല് മൂപ്പര് ഓണർ ആയിക്കാളെ കുറച്ച് കഴിഞ്ഞാല്. അപ്പൊ നമ്മള് ബാക്കിൽ നടന്നാല് നമ്മള് ഓണർ ആയിട്ട് കണ്ടോളും. ആ ഒരു ട്രെയിനിങ് അല്ലാതെ, അതായത് നമ്മള് കെട്ടയച്ചിട്ട് ഇങ്ങനെ വിട്ടിട്ട് അങ്ങനെ ഒരിക്കലും നമ്മള് വലിച്ചു കൊണ്ടുവരും. നമ്മളങ്ങനെ കൊണ്ടുപോകാം. പക്ഷെ അതൊരു സ്റ്റാൻഡേർഡ് എന്നാണ്. ഏകദേശം ട്രെയിനിങ് ഒക്കെ ഏകദേശം സെറ്റ് ആയി തുടങ്ങിയോ? കുഴപ്പമില്ല, ഏകദേശം ഇപ്പൊ ആള് സെറ്റ് ആണ്. ഒരു ഒരു 1.5 വർഷം കഴിഞ്ഞാൽ കൂടുതലൊന്നും ഇല്ല. നമുക്ക് അതിന്റെ ആരും ചെയ്യാണ്ട് മോനൊക്കെ നല്ല പോലെ നിൽക്കുക. അത്ര മാത്രമേ കൂടുതൽ ട്രെയിനിങ് ഒന്നും ഇല്ല. 85% ഇപ്പൊ ട്രെയിൻ ആയിരിക്കും. മെയിനായിട്ട് ആ ഒരു ഫ്രണ്ടിലത്തെ ഒരു ഏരിയ ഉണ്ടല്ലോ, അത് രക്ഷയില്ല. കണ്ടല്ലേ ആ ഒരു ആംഗിൾ, പെർഫെക്റ്റ് ആംഗിളാണ്. അതാ നീന്തിക്കുന്നോണ്ടല്ല ആ മസിൽസ് ഒക്കെ ഇറക്കി പഠിച്ചായിട്ട് മുമ്പൊക്കെ നല്ല റോയൽ കാനൽ അധികം കൂടുതൽ കൊടുത്തത്. ഫുഡിന്റെ വർക്ക്ഔട്ടും ഫുഡും കറക്റ്റ് കൊടുക്കുന്നു. ബീഫ് മീനൊക്കെ നല്ല കൊടുക്കുന്നുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാല് അത് ഓക്കെ ആവും. ബീഫ് എങ്ങനെ ആഴ്ചയിലാണ് കൊടുക്കല്? അല്ലെങ്കിൽ ഇല്ല, കൂടുതലും ബീഫാ കൊടുക്കുന്നത്. ബീഫാ കൊടുക്കണം. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ മോൻ്റെ വീഡിയോ എന്തായാലും എല്ലാവരും കാണാൻ വേണ്ടി ശ്രമിക്കട്ടോ. അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കാണാൻ വേണ്ടി ശ്രമിക്കും. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.